എല്ലാവർക്കും മെക് പോയിന്റ് കേരള പി സിയുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത് ഡിസ്കസ് ചെയ്യാനായിട്ട്. വരാനിരിക്കുന്ന എക്സാമുകൾക്ക്, മെക്കാനിക്കൽ PSC എക്സാമുകൾക്ക് ഉപകാരപ്പെടുന്ന റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസും ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. The device which is used to maintain a space at a temperature lower than that of surroundings. ഇപ്പോൾ റെഫ്രിജറേഷൻ എന്ന് പറയുന്ന ടോപ്പിക് എടുക്കുമ്പോൾ അതിന്റെ സിമ്പിൾ ആയിട്ടുള്ള ചോദിച്ചുള്ള ക്വസ്റ്റ്യൻസിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിൽ ഓപ്ഷൻസ് നമുക്ക് അറിയാം, അത് റെഫ്രിജറേറ്റർ ആണ്. റെഫ്രിജറേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനെ പറ്റി നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. റെഫ്രിജറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോവർ ടെമ്പറേച്ചർ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതല്ല, നമ്മളുടെ സറൗണ്ടിങ് ടെമ്പറേച്ചറിനേക്കാളും ലോവർ ആയിരിക്കണം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടെമ്പറേച്ചർ, എങ്കിൽ മാത്രമേ അതിന് റെഫ്രിജറേഷൻ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് റെഫ്രിജറേറ്റർ ആണ്. ഓപ്ഷൻ എ ആണ് ഇതിന്റെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ എ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ദ റേഷ്യോ ഓഫ് ഡിസൈർഡ് ഇൻപുട്ട് ടു ദി ഔട്ട്പുട്ട് വർക്ക് ഇൻപുട്ട് ഈസ് കോൾഡ്. ഡിസൈർഡ് ഇൻപുട്ട് ടു ദി വർക്ക് ഇൻപുട്ട് എന്നുള്ളതാണ്. അതിന്റെ ആൻസറിലേക്ക് നമുക്ക് പോവാം. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. യൂണിറ്റ് ഓഫ് റെഫ്രിജറേഷൻ കപ്പാസിറ്റി, കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ്. ഒരു റെഫ്രിജറേറ്ററിന്റെ നമ്മളൊരു ഡിസൈഡ് ഇൻപുട്ട് അല്ലെ, ഡിസൈഡ് ചെയ്തിരിക്കുന്ന ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട്, അല്ലെങ്കിൽ നമ്മളത് കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ് എന്ന് പറയുന്ന ഒരു ടൈം വെച്ചിട്ടാണ് പറയുന്നത്. ഇങ്ങനെ ചോദിക്കാനുള്ള ചാൻസ് ഇല്ല. റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് ഡിവൈഡഡ് ബൈ വർക്ക് ഡൺ ആണ് കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ് എന്ന് പറയുന്നത്. റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് ഡിവൈഡഡ് ബൈ വർക്ക് ഡൺ. ഇതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചത് ഡയറക്റ്റ് എടുത്തിട്ടുള്ളതാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, റെഫ്രിജറേഷൻ സിസ്റ്റം വർക്ക്സ് ഓൺ റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ ഹൗ മാക്സിമം. നമുക്കറിയാം കാർനോട്ട് സൈക്കിൾ എന്ന് പറയുന്നത് എന്താണ്, അതൊരു ഇമാജിനറി സൈക്കിൾ ആണ്, വിച്ച് ഇസ് നോട്ട് എ പ്രാക്ടിക്കൽ സൈക്കിൾ. അപ്പൊ അതൊരു ഇമാജിനറി ആകുമ്പോൾ തന്നെ അതിന്റെ ഒരു എഫിഷ്യൻസി എന്ന് പറയുന്നത് കൂടുതലായിരിക്കും ഒരു കാർനോട്ട് സൈക്കിളിനെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ എന്നാണ്. റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ നമ്മൾ യൂസ് ചെയ്യുന്നത് റെഫ്രിജറേഷനിലാണ്. റെഫ്രിജറേഷനിലേക്ക് വരുമ്പോൾ എഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു ടേം അല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ് ആയിരിക്കും. ഓപ്ഷൻ എ ആണ്. ഫോർത്ത് ക്വസ്റ്റ്യൻ, പെർഫോമൻസ് ഓഫ് ഹീറ്റ് എഞ്ചിൻ ഈസ് ഡിസ്ക്രൈബ്ഡ് ബൈ. പെർഫോമൻസ് ഓഫ് ഹീറ്റ് എഞ്ചിന്റെ ഒരു പെർഫോമൻസ് നമ്മൾ ഏത് എഫിഷ്യൻസി ടൈം വെച്ചിട്ടാണ് പറയുന്നത്? തെർമൽ എഫിഷ്യൻസി ആണ്. ഓക്കെ. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, പ്രൊഡക്റ്റ് ഓഫ് റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് ഇൻടു മാസ് ഫ്ലോ റേറ്റ് ഓഫ് എ റെഫ്രിജറന്റ്. റെഫ്രിജറേറ്റിംഗ് എഫക്റ്റിനെ മാസ് ഫ്ലോ റേറ്റ് വെച്ച് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് റെഫ്രിജറേഷൻ കപ്പാസിറ്റി ആണ്. ക്വസ്റ്റ്യൻ, COP of a reversed Carnot cycle can be improved by. അവിടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഡിക്രീസിങ് ദ ഹയർ ടെമ്പറേച്ചർ, ഇൻക്രീസിങ് ദ ലോവർ ടെമ്പറേച്ചർ, ബോത്ത് A and B, none of these. അറിയാം COP എന്ന് പറയുന്നത് T2 അല്ലെ, T2 ഡിവൈഡഡ് ബൈ T1 മൈനസ് T2 ആണ്. T1 മൈനസ് T2 ആണ്. ഇതിൽ T1 എന്ന് പറയുന്നത് ഹയർ ടെമ്പറേച്ചറും T2 എന്ന് പറയുന്നത് ലോവർ ടെമ്പറേച്ചറും ആയിരിക്കും. അപ്പൊ അതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ T2 എന്ന് പറയുന്നത് ലോവർ ടെമ്പറേച്ചർ ആണ്. ലോവർ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ COP കൂടും. അതുപോലെ തന്നെ T1 എന്ന് പറയുന്നത് ഡിക്രീസ് ചെയ്താലും, അതായത് സോഴ്സ് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്താൽ, സോ ഇത് T2 ലോവർ ടെമ്പറേച്ചർ സിങ്ക്, ഹയർ ടെമ്പറേച്ചർ സോഴ്സ് ആണ്. അപ്പോൾ അത് രണ്ടും ആൻസർ ആയിട്ട് വരും. ബോത്ത് A and B, രണ്ട് പോസിബിലിറ്റി ഉണ്ട്. The heat which increases the temperature of a substance is called.
ഒരു സബ്സ്റ്റൻസിന്റെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്ന ടെമ്പറേച്ചർ നമ്മൾ സെൻസിബിൾ ഹീറ്റ് എന്നാണ് പറയുന്നത്. പഠിച്ചു വെച്ചേക്കുക. ഇഫ് ദ refrigerant is saturated hydrocarbon, then it should follow. അതൊരു ഇക്വേഷൻ ആണ്. അതിനകത്ത് എത്ര കാർബൺ, ഹൈഡ്രജൻ, അതുപോലെ തന്നെ ഫ്ലോറിൻ, ക്ലോറിൻ ആറ്റംസ് ഒക്കെ ഉണ്ട്. അതിന്റെ കോയിഫിഷ്യൻസ് ആണ് N + P + Q എന്നൊക്കെ പറയുന്നത്. ആ NPQ എന്ന് പറയുന്നത് എത്ര ക്ലോറിൻ ആറ്റം ഉണ്ട്, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഇക്വേഷൻ ഉണ്ട് നമുക്ക്. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ഇതിന്റെ വാലിഡ് ആയിട്ടുള്ള ഇക്വേഷൻ ഓപ്ഷൻ എ ആണ്. ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്, നമ്മൾ വീഡിയോയിൽ ചെയ്യും. പഠിച്ചു വയ്ക്കേണ്ടത് N + P + Q = 2M + 2 ആണ് സാച്ചുറേറ്റഡ് ഹൈഡ്രോകാർബൺ ആണെങ്കിൽ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. Which of the following is not an effect of superheat in suction vapor? അതായത് സൂപ്പർ ഹീറ്റിംഗ്, സബ് കൂളിംഗ് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് റെഫ്രിജറേഷൻ അല്ലെങ്കിൽ COP ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. പക്ഷെ സൂപ്പർ ഹീറ്റ് ചെയ്താൽ അവിടെ ഒരു 100% COP ഇംപ്രൂവ്മെന്റ് നമുക്ക് പോസിബിൾ ഉറപ്പ് പറയാൻ പറ്റില്ല. അത് റെഫ്രിജറന്റിന് ഡിപ്പെൻഡബിൾ ആണ്. പക്ഷെ സബ് കൂൾ ചെയ്താൽ തീർച്ചയായിട്ടും COP ഇൻക്രീസ് ചെയ്യും. ഇവിടെ സൂപ്പർ ഹീറ്റ് ചെയ്യുമ്പോൾ ഇതിനകത്ത് എന്ത് എഫക്റ്റ് ആണ് ഉണ്ടാവാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻക്രീസ് ഇൻ ദ റെഫ്രിജറേഷൻ എഫക്റ്റ്, റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്, അത് എഫക്റ്റ് ആണ്. ഇൻക്രീസ് ഇൻ കംപ്രസർ വർക്ക് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. ഡിക്രീസ് ദ കപ്പാസിറ്റി ഓഫ് കംപ്രസർ പെർ ടൺ ഓഫ് റെഫ്രിജറേഷൻ, അതും ചിലപ്പോൾ സംഭവിക്കാം. കണ്ടൻസർ സൈസ് ഡിക്രീസസ്, കണ്ടൻസറിന്റെ സൈസ് അവിടെ ഡിക്രീസ് ചെയ്യുന്ന കാര്യമില്ല. അതായത് സൂപ്പർ ഹീറ്റിംഗിൽ കണ്ടൻസറിന്റെ സൈസ് റെഡ്യൂസ് നമ്മൾ ചെയ്യുന്നില്ല. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. സൂപ്പർ ഹീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എവാപറേറ്ററിൽ നിന്ന് ഇൻലെറ്റ്, കംപ്രസറിലേക്ക് ഇൻലെറ്റ് ചെയ്യുന്ന വേപ്പർ റെഫ്രിജറന്റിൽ ലിക്വിഡ് പാർട്ടിക്കിൾസ് ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ലിക്വിഡ് പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ കംപ്രസറിന്റെ വർക്ക് കൂടുതൽ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സൂപ്പർ ഹീറ്റ് ചെയ്യുന്നത്. ദ വാല്യൂ ഓഫ് ഡ്രൈനസ് ഫ്രാക്ഷൻ X = 0 ഇൻഡിക്കേറ്റ് സാച്ചുറേറ്റഡ് ലിക്വിഡ്, ഡ്രൈ സ്റ്റീം, അതുപോലെ തന്നെ സബ് കൂൾഡ് ലിക്വിഡ്, നൺ ഓഫ് ദീസ്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് സാച്ചുറേറ്റഡ് ലിക്വിഡ് ആണ്. അത് സാച്ചുറേറ്റഡ് വേപ്പർ ആണ് എന്നുണ്ടെങ്കിൽ ഡ്രൈനസ് ഫ്രാക്ഷൻ എന്ന് പറയുന്നത് 1 ആയിരിക്കും, മനസ്സിലാക്കേണ്ടത്. X = 1 ഇൻഡിക്കേറ്റ്സ് ഡ്രൈ സ്റ്റീം ആണ്. S = 0 ഇൻഡിക്കേറ്റ് സാച്ചുറേറ്റഡ് ലിക്വിഡ് ആണ്. Dash is the point where latent heat of vaporization is 0. Latent heat of vaporization 0 ആയിട്ടുള്ള പോയിന്റ്, അതിനാണ് നമ്മൾ ക്രിട്ടിക്കൽ പോയിന്റ് എന്ന് പറയുന്നത്. ക്രിട്ടിക്കൽ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ പോയിന്റ് അറ്റ് വിച്ച് ലിക്വിഡ് ആൻഡ് വേപ്പർ കോ എക്സിസ്റ്റ്, രണ്ടും ഇക്വിലിബ്രിയത്തിലാവുന്ന ഒരു പോയിന്റ് ആണ്. Twelfth question. Liquid at a temperature less than saturation temperature corresponding to a given pressure is called. 4 ഓപ്ഷൻസ് ഉണ്ട്. Liquid at a temperature less than saturation temperature corresponding to a given pressure is called എന്തായിരിക്കും? സബ്കൂൾഡ് ലിക്വിഡ് ആയിരിക്കും. സബ്കൂൾഡ് ലിക്വിഡ് ആയിരിക്കും. ഓപ്ഷൻ സി ആണ് ഇത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. The liquid at a temperature less than saturation corresponding to a given pressure is called compressed liquid or subcooled liquid. 13th question. The critical temperature of water is. ഓപ്ഷൻസ് 4 ഉണ്ട്. ഇതിൽ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 374 ആണ്. 374 ഡിഗ്രി അല്ല, 374 കെൽവിൻ എന്നുള്ളതാണ് ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ. ക്രിട്ടിക്കൽ പ്രഷർ എന്ന് പറയുന്നത് 220 ബാർ ആയിരിക്കും. ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 374 കെൽവിൻ ആണ്. അവിടെ കെൽവിൻ ഇട്ടിട്ടില്ല, നമ്മൾ ഇടേണ്ടതായിട്ടുണ്ട്.
അതായത് ക്വസ്റ്റ്യൻ മിസ്റ്റേക്ക് ആണ്, ഞാൻ എഴുതിയതിലൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. കെൽവിൻ എന്നും കൂടി വേണം. The temperature difference between liquid temperature and saturation temperature of liquid at a given pressure is called. ആ ഒരു ടെമ്പറേച്ചർ ഡിഫറൻസിനെ എന്തെന്നാണ് നമ്മൾ പറയുന്നത്? The temperature difference between liquid temperature and saturation temperature of a liquid at a given pressure is called. അതിന് നമ്മൾ പറയുന്നത് degree of superheating എന്നാണ്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. Dash allows the liquid refrigerant under high pressure and high temperature to pass at a controlled rate to reduce its temperature and pressure. അത് എക്സ്പാൻഷൻ വാൽവ് ആണ് ആൻസർ. എക്സ്പാൻഷൻ വാൽവിലൂടെ കടന്നു പോകുമ്പോഴാണ് പ്രഷറും ടെമ്പറേച്ചറും ഡ്രോപ്പ് ചെയ്യുന്നത്. ഒരു വേപ്പർ കംപ്രഷൻ സിസ്റ്റത്തിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 4 പാർട്ടുകളാണ് അതൊക്കെ. അപ്പൊ അതിൽ എക്സ്പാൻഷൻ വാൽവിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ പ്രഷർ കുറയും, അതുപോലെ തന്നെ ടെമ്പറേച്ചർ ഡ്രോപ്പ് ചെയ്യും. ക്വസ്റ്റ്യൻ. ഡ്രൈ കംപ്രഷൻ ഈസ് ഡ്രൈ കംപ്രഷൻ എന്ന് പറഞ്ഞാൽ എൻട്രി ടു ദ കംപ്രസർ ഈസ് ഡ്രൈ സാച്ചുറേറ്റഡ് വേപ്പർ ആയിരിക്കും. അതിനെയാണ് നമ്മൾ ഡ്രൈ കംപ്രഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് എൻട്രി ചെയ്യുന്ന റെഫ്രിജറന്റ് കണ്ടീഷൻ എന്ന് പറയുന്നത് ഡ്രൈ സാച്ചുറേറ്റഡ് വേപ്പർ ആണ്. 17th question. In dash, both compressor and motor are connected on the same shaft and the complete system is enclosed in a welded steel ball. അത് എന്ത് ടൈപ്പ് കംപ്രസറിലാണ് കംപ്രസറും മോട്ടറും കണക്ട് ചെയ്തിരിക്കുന്ന ഒരു സെയിം ഷാഫ്റ്റ് ആവുന്നത്? ഹെർമിറ്റിക് ടൈപ്പ് കംപ്രസർ ആണ്. 18th question. Which of the following is correct according to the hermitic type compressor? 4 ഓപ്ഷൻസ് ഉണ്ട്. ഹെർമിറ്റിക് ടൈപ്പിന്റെ അത് ഭയങ്കര ക്ലോസ്ലി പാക്ഡ് ആണ്. അവിടെ ലെസ് ലീക്കേജ് ചാൻസ് ആയിരിക്കും. റെഫ്രിജറന്റിന്റെ ഒരു ലീക്കേജ് ചാൻസ് വളരെ കുറവാണ്. 12th ക്വസ്റ്റ്യന്റെ ആൻസർ സി. So the following condensers are used in units from 2-ton refrigeration to 1000-ton refrigeration capacity. Refrigerating capacity 2 ton മുതൽ 1000 ടൺ റെഫ്രിജറേഷൻ എന്ന് പറയുന്നത്. ഒരു 1 ടൺ ഓഫ് റെഫ്രിജറേഷൻ നിങ്ങൾ ഓർത്തിരിക്കണം 3.5 കിലോവാട്ട് ആണ്. ഇത് ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പ് കണ്ടൻസറിലെയാണ് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി റേഞ്ച് വരുന്നത്. പഠിച്ചു വെക്കേണ്ടത്. 20th question. In a refrigerant system, the condenser temperature is 50 degree and evaporator temperature is 12 degree. Find the heat rejection factor. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഹീറ്റ് റിജക്ഷൻ ഫാക്ടർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് COP എന്ന് പറഞ്ഞാൽ നമുക്കറിയാം TL/TH - TL ആണ്. T lowest ഡിവൈഡ് ബൈ T highest - T lowest. ഇവിടെ തന്നിരിക്കുന്ന ടെമ്പറേച്ചർ ഡിഗ്രി സെന്റിഗ്രേഡ് ആണ്. നിങ്ങൾ കെൽവിനിലേക്ക് കൺവേർട്ട് ചെയ്യുക, അതിനുശേഷം പുട്ട് ചെയ്യുക. അതായത് 273 + 50 323. അതങ്ങനെ ആ ഒരു വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് COP എന്ന് പറയുന്നത് 7.07 നമുക്ക് കിട്ടും. COP കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ COP ഓഫ് എ റെഫ്രിജറേറ്റർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹീറ്റ് റിജക്ഷൻ ഫാക്ടർ കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ഹീറ്റ് റിജക്ഷൻ ഫാക്ടർ = 1 + 1 COP ഓഫ് റെഫ്രിജറേറ്റർ ആണ്. അപ്പോൾ അതിൽ നിന്ന് ഹീറ്റ് റിജക്ഷൻ ഫാക്ടർ നമുക്ക് കിട്ടുന്നത് 1.14 ആയിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻ. ഇനി വരാൻ പോകുന്ന എക്സാമിനുകൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. 21. The value of heat rejection ratio is 1.8 and the value of refrigerating effect is 2000 kJ/min. Find the COP. ഇവിടെ നമ്മളെ കൺഫ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് 2000 kJ/min വന്നിരിക്കുന്നത്. ഹീറ്റ് റിജക്ഷൻ റേഷ്യോ തന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് COP കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഉണ്ട്. ഹീറ്റ് റിജക്ഷൻ റേഷ്യോ = 1 + 1 COP. അതിൽ നമുക്ക് 1.125 എന്ന് കിട്ടും. 22. Which of the following is also called constant pressure expansion valve? കോൺസ്റ്റന്റ് പ്രഷർ എക്സ്പാൻഷൻ വാൽവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് എക്സ്പാൻഷൻ വാൽവ് ആണ്. പഠിച്ചു വയ്ക്കുക. 23th question. Which of the following have 0 ozone layer depletion potential? R11, R22, R134A, all of the above.
ഓസോൺ ലെയർ ഡിപ്ലീഷൻസിന് കാരണമാകുന്ന എലമെന്റ്സ് ഇല്ലാണ്ട് വന്നാൽ മാത്രമാണ് ഓസോൺ ലെയർ ഡിപ്ലീഷൻ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് 0 ആവുള്ളൂ. അപ്പൊ അതായത് ഓസോൺ ലെയറിന് ഡിപ്ലീഷന് കാരണമാകുന്നത് നമ്മൾ കണ്ടുപിടിക്കപ്പെട്ടത് ക്ലോറിൻ ആറ്റമാണ്. ക്ലോറിൻ ആറ്റം ഇല്ലാത്ത ഒരു റെഫ്രിജറന്റ് എന്ന് പറയുന്നത് R134A ആണ്. ഇതാണ് ഇപ്പൊ നമ്മൾ വൈഡ്ലി യൂസ് ചെയ്യുന്ന റെഫ്രിജറന്റ്. കാറുകളിലാണെങ്കിലും AC അതുപോലുള്ള ഹൗസ് ഹോൾഡ് ആപ്ലിക്കേഷൻസിനൊക്കെ റെഫ്രിജറേറ്ററിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് R134A ആണ്. അതുപോലെ R410 ഉണ്ട്. ഇതെല്ലാം ക്ലോറിൻ ഫ്രീ റെഫ്രിജറൻസ് ആണ്. ഓക്കെ, ഓസോൺ ലെയർ ഡിപ്ലീഷൻ പൊട്ടൻഷ്യൽ 0 എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഓൾമോസ്റ്റ് 0 ആണ്. ഓക്കെ, 24ാമത്തെ ക്വസ്റ്റ്യൻ. ഡെസിഗ്നേഷൻ ഓഫ് C2H4 is given by. C2H4 ഡെസിഗ്നേഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ R1150 ആണ്. അതിന്റെ നെയിമിംഗ് കൊടുക്കുന്നത് പഠിക്കണം. ZMHNFPCLQ അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. അതില് ഇതിന്റെ നെയിമിങ്ങിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം തന്നെ നമ്മൾ അങ്ങ് എഴുതും. R1 എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. M-1 N+1 Q, M-1 N+1 P എന്നുള്ളതാണ്. അപ്പോ R1 കഴിഞ്ഞിട്ട് M-1 എന്ന് പറയുന്നത് ഇവിടെ C2 എന്ന് പറഞ്ഞാൽ M-ന്റെ വാല്യൂ 2 ആണ്. 2 - 1 1 വരും. ഓക്കെ, H4 എന്നാണ് പറഞ്ഞത് N. അപ്പൊ 5 N+1 5 P 0 ആണ്. എന്നിട്ട് രണ്ട് വാല്യൂസും 0 ആണ്. Q 0 ആണ്. Q ഇല്ല, രണ്ടും 0 ആണ്. 25. അമോണിയ ലീക്സ് ആർ ഡിറ്റക്റ്റഡ് ബൈ. അമോണിയ സൾഫർ സ്റ്റിക്ക് വെച്ചിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ അവിടെ വൈറ്റ് ഫ്യൂംസ് ഫോം ചെയ്യും. അമോണിയം സൾഫൈഡ് ആണ് ഫോം ചെയ്യുന്നത്. 26. So the following refrigerant used in window AC. വിൻഡോ AC നമ്മൾ നോർമലി യൂസ് ചെയ്തുകൊണ്ടിരുന്നത് R22 ആണ്. അപ്പോൾ അത് മാറ്റം വന്നിട്ടുണ്ട്. R22ന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ ക്ലോറിൻ ആറ്റം ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, കെമിക്കൽ ഫോർമുല ഓഫ് R11 ഈസ് ഗിവൺ ബൈ. R11ന്റെ കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത് CFCl3 ആണ്. ഒരു ഫ്ലൂറിൻ ആറ്റവും 3 ക്ലോറിൻ ആറ്റവും ആണ്. അതിന്റെ നെയിമിങ്ങിന്റെ ഒരു രീതിയിലേക്ക് നമുക്ക് പോവാം. R011 RM-1 N+1 P എന്നുള്ളതാണ്. M-1 M എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 1 ആണ്. 1 ആയതുകൊണ്ടാണ് അത് കാർബൺ ആറ്റം, ഒരു കാർബൺ ആറ്റമാണുള്ളത്. N+1 H 0 ആണ് 1 വന്നത്. Then P എന്ന് പറയുന്നത് ഇവിടെ നമ്പർ ഓഫ് ക്ലോറിൻ ആറ്റം അല്ലെ, സോറി ഫ്ലൂറിൻ ആറ്റം ആണ്. ഫ്ലൂറിൻ ആറ്റം എന്ന് പറയുന്നത് ഒരെണ്ണം ഉണ്ട്, അപ്പൊ അതും 1 ആണ്. ഇനി N+P+Q എന്ന് പറഞ്ഞാൽ 2M+2 ആണ്. അതിൽ നമുക്ക് ക്ലോറിൻ ആറ്റംസ് Qന്റെ വാല്യൂ കിട്ടും, 3 എന്നായിരിക്കും അത് കിട്ടുന്നത്. അപ്പൊ CFCl3 ആണ്. So the following refrigerant is fully immiscible with oil. അമോണിയ ഫുള്ളി ഇമിക്സിബിൾ ആണ്. R11 എന്ന് പറഞ്ഞാൽ മിക്സിബിൾ ആണ്. R22 എന്ന് പറഞ്ഞാൽ പാർഷ്യലി മിക്സിബിൾ ആയിട്ടുള്ള ഒരു റെഫ്രിജറന്റ് ആണ്. So the following is a secondary refrigerant. സെക്കൻഡറി റെഫ്രിജറന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് യൂസ് ചെയ്യാറില്ല. ഈ റെഫ്രിജറന്റിനെ നമ്മൾ പ്രൈമറിലി നമ്മളൊന്ന് കൂൾ ചെയ്യും. അതിന് ശേഷമാണ് ഒരു പ്രൈമറി റെഫ്രിജറന്റ് വെച്ച് കൂളിംഗ് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് നമ്മളത് റെഫ്രിജറേഷൻ സിസ്റ്റത്തിലേക്ക് കൊടുക്കുന്നത്. അങ്ങനെയുള്ള റെഫ്രിജറന്റ് എന്ന് പറയുന്നത് ഇവിടെ വാട്ടർ ആണ്. അതൊരു വാട്ടർ ബ്രൈൻ സൊല്യൂഷൻസ് ഒക്കെ സെക്കൻഡറി റെഫ്രിജറൻസ് ആണ്.